ഫ്രണ്ട്സ്, ഈ ഫോട്ടോ ഒന്ന് നോക്കൂ. ഇത് വെറും ഒരു ട്വീറ്റ് അല്ല, ഇത് എഡ്ഷീരൻ 2011 പോസ്റ്റ് ചെയ്തതാണ്. അതിൽ അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, എനിക്ക് കുറച്ച് വർഷം തരൂ, എനിക്ക് വലിയ പ്ലാനുകളുണ്ട് എന്നാണ്. എത്ര വലിയ പ്ലാനാണെങ്കിലും അതിൽ കമ്മിറ്റ്മെൻറ്റ്, ഡിസിഷൻ, ഗ്രിറ്റ് അഥവാ നിശ്ചയദാർഢ്യം എന്നിവ അടങ്ങിയിട്ടുണ്ടായിരിക്കും. ഒരു 10 വർഷത്തിന് ശേഷം എഡ്ഷീരനെ നോക്കിയാൽ അറിയാം, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് മ്യൂസിക് ആർട്ടിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ലോകത്തിലെ തന്നെ ബെസ്റ്റ് സിംഗർ ആകുക എന്ന ലക്ഷ്യം നേടിയെടുക്കാൻ കാരണമായത് അദ്ദേഹത്തിൻ്റെ ഗ്രിറ്റാണ്. ഇത് അദ്ദേഹത്തിന് മാത്രമുള്ളതല്ല, ഓരോരുത്തർക്കും വലിയ വലിയ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, അത്ലറ്റ് ആണെങ്കിലും സയൻറ്റിസ്റ്റ് ആണെങ്കിലും ബില്യണേഴ്സ് ആണെങ്കിലും അവരുടെ എല്ലാം ഉള്ളിൽ ഈ ഗ്രിറ്റും ഉണ്ടായിരിക്കും. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങൾ ഉണ്ട് എങ്കിൽ വലിയ ഡിസിഷൻസും എടുക്കേണ്ടി വരും. അതിന് നിങ്ങൾക്ക് എന്തായാലും ഈ ഗ്രിറ്റ് ആവശ്യമാണ്. നമ്മുടെ സൊസൈറ്റിയിൽ ടാലൻ്റ് ഉള്ളവർക്കാണ് ആളുകൾ എപ്പോഴും വലിയ വില കൊടുക്കുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെവിടെയും ടാലൻ്റ് ഉള്ളവരെ ആയിരിക്കും ആളുകൾ കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്നതും. ഒരുപാട് റിയാലിറ്റി ഷോകളും റൺ ചെയ്യുന്നത് ഇതുപോലെയുള്ള ടാലൻ്റഡ് ആയിട്ടുള്ളവരെ വെച്ചുകൊണ്ടാണ്. ഫോർ എക്സാമ്പിൾ, വേൾഡ്സ് ഗോട്ട് ടാലൻറ്റ്, ഇന്ത്യ ഗോട്ട് ടാലൻറ്റ്, അമേരിക്കാസ് ഗോട്ട് ടാലൻറ്റ്, ഇതുപോലെ ഒരുപാട് റിയാലിറ്റി ഷോസ് ഉണ്ട്. കൂടുതൽ ആളുകളും ഒരു വ്യക്തിയുടെ ടാലൻറ്റ് മാത്രമേ കാണാറുള്ളൂ. ആ ടാലൻറ്റിൽ എത്തിച്ചേരാൻ അവർ എടുത്ത എഫേർട്ട് ആരും ശ്രദ്ധിക്കാറില്ല. ഇന്ത്യാസ് ഗോട്ട് ടാലൻറ്റ് എന്നതിന് പകരം ഇന്ത്യാസ് ഗോട്ട് എഫേർട്ട് എന്ന പേര് വെക്കണം. ഞാൻ എന്താണ് ഇത് പറയാൻ കാരണമെന്ന് വെച്ചാൽ, എഫേർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ടാലൻറ്റ് ഉണ്ടാവുകയുള്ളൂ. ഫേമസ് ഓതർ ആംഗല ഡക്വർത്ത് അവരുടെ ഏർലി 20സിലിരിക്കുമ്പോൾ അവരൊരു സ്കൂൾ ടീച്ചറായി വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ക്ലാസ് എടുക്കുമ്പോഴാണ് അവർ ഒരു വ്യത്യസ്തമായ കാര്യം നോട്ട് ചെയ്തത്. അതെന്താണെന്ന് വെച്ചാൽ, പൊതുവേ ഒരു ക്ലാസ്സിലിരിക്കുന്ന സ്മാർട്ടായ കുട്ടികളായിരിക്കും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുന്നത്. എന്നാൽ ഇവരുടെ ക്ലാസ്സിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. നല്ല സ്മാർട്ടായ സ്റ്റുഡൻസ് ആരും തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്തില്ല. എന്നാൽ അതേ ക്ലാസ്സിലുള്ള പേര് പോലും അറിയാത്ത ഒരു സ്റ്റുഡൻറ് കൂടുതൽ മാർക്ക് നേടി. ഇതിന് കാരണം അവൻ്റെ ഗ്രിറ്റ് ആണെന്ന് ഏഞ്ചൽ മറ്റ് സ്റ്റുഡൻസിനോട് പറയുകയുണ്ടായി. ഗ്രിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും സക്സസ് ആകാമെന്നും ഏഞ്ചൽ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇത് ആദ്യം എന്താണെന്ന് ഒരു സ്റ്റുഡൻസിനും മനസ്സിലായില്ല. എന്നാൽ ഇതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് മനസ്സിലാകാൻ തുടങ്ങി. കൂടാതെ മറ്റു കുട്ടികളും കൂടുതൽ മാർക്ക് നേടാനും തുടങ്ങി. ആംഗല ആണെങ്കിൽ അവരുടെ സ്റ്റുഡൻറ് ക്ലാസ്സിൽ എന്താണ് ചെയ്യുന്നത് എന്ന് മാത്രമല്ലാതെ പേഴ്സണലായി അവരെന്തൊക്കെ ചെയ്യാറുണ്ട് എന്നുള്ള വിഷയങ്ങളും ഒബ്സർവ് ചെയ്യാറുണ്ട്. ഇതുപോലെ യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവാനിയയിലെ സൈക്കോളജിസ്റ്റുകൾ ഒരുപാട് റിസർച്ചുകൾ നടത്താറുണ്ട്. അങ്ങനെ അവർ നടത്തിയ ഒരു റിസർച്ചാണ് വൈ സം പീപ്പിൾ ആർ മോസ്റ്റ് സക്സസ്ഫുൾ, അതായത് ചില ആളുകൾ മാത്രം എന്തുകൊണ്ടാണ് കൂടുതൽ സക്സസ്ഫുള്ളായി മാറുന്നതെന്ന്. ഇത് കണ്ടെത്താനായി അവർ ഒരുപാട് പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തി. അതിൻ്റെ ഭാഗമായി അവർ നാഷണൽ സ്പെല്ലിംഗ് ബി ചാമ്പ്യൻസ്, എലൈറ്റ് മിലിറ്ററി ട്രെയിനിങ് ഗ്രാജുവേറ്റ്സ്, ഒളിമ്പിക് അത്ലറ്റ്സ് ആൻഡ് കോർപ്പറേറ്റിലിരിക്കുന്ന വലിയ വലിയ ലീഡേഴ്സ് എന്നിങ്ങനെ ഒരുപാട് ആളുകളെ പറ്റി റിസർച്ച് ചെയ്തു. അങ്ങനെ അവർക്ക് ലഭിച്ച ഒരു ചോദ്യമാണ്, സക്സസ്സിന് ടാലൻ്റ് ആണോ കൂടുതൽ മുഖ്യം അതോ എഫേർട്ടാണോ കൂടുതൽ മുഖ്യം എന്നത്. ഈ റിസർച്ചിന് അവർ നൽകിയ പേരാണ് ഗ്രിറ്റ്. ഈ ഗ്രിറ്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പക്കൽ രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്നാമത് പാഷൻ. നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ വളരെയധികം പാഷനേറ്റ് ആയിരിക്കണം. രണ്ടാമത് പ്രിസർവറൻസ്. നിങ്ങൾ പാഷനേറ്റായ വിഷയം മടിയൊന്നും കൂടാതെ ഒരുപാട് കാലം ചെയ്യാൻ കഴിയണം. ഈ രണ്ട് കാര്യങ്ങളുടെയും കോമ്പിനേഷനെയാണ് ഗ്രിറ്റ് എന്ന് പറയുന്നത്. ആർക്കൊക്കെയാണോ ഗ്രിറ്റ് ഉള്ളത് അവർ ഹൈ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ആളുകളായിരിക്കും. ആംഗല ഡക്വർത്ത് എഴുതിയ ഗ്രിറ്റ് എന്ന പുസ്തകത്തിൽ പറയുന്നത് എഫേർട്ട് കൗണ്ട്സ് ട്വൈസ്, അതായത് നിങ്ങൾ ചെറുപ്പം മുതലേ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ടാലൻറ്റഡ് ആയിരുന്നാൽ ആ ഒരു ടാലൻറ്റ് മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ കഴിയില്ല. സക്സസ്ഫുൾ ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എഫേർട്ട് എടുക്കുക തന്നെ ചെയ്യണം. ഈ ടാലൻറ്റും എഫേർട്ടും ചേർന്നാലാണ് നിങ്ങൾക്ക് സ്കിൽ ലഭിക്കുന്നത്. ഈ സ്കില്ലിനെ തന്നെയാണ് ഒരുപാട് പേർ അച്ചീവ്മെൻ്റ് എന്നും പറയുന്നത്. ഫോർ എക്സാമ്പിൾ, എഡ്ഷീരനെ തന്നെ എടുക്കാം. എഡ്ഷീരനെ നോക്കി ചെറുപ്പത്തിൽ തന്നെ ടാലൻറ്റഡായ പയ്യനെന്ന് ഒരുപാട് പേർ പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ സക്സസ്ഫുള്ളായി മാറുമെന്നും പലരും പറയാറുണ്ടായിരുന്നു. എന്നാൽ ഇത് സത്യമല്ല. യെസ്, അവർക്ക് ചെറിയ പ്രായത്തിൽ സിംഗിങ് ടാലൻറ്റ് ഉണ്ടെങ്കിൽ പോലും വേൾഡ് ഫേമസ് ആർട്ടിസ്റ്റ് ആവാൻ അവരെ സഹായിച്ചത് ഈ ഗ്രിറ്റാണ്. എഡ്ഷീരൻ അദ്ദേഹത്തിൻ്റെ 4-ാമത്തെ വയസ്സിൽ തന്നെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചർച്ചിൽ പാടാൻ ആരംഭിച്ചിരുന്നു. ശേഷം അവരുടെ 11-ാമത്തെ വയസ്സിൽ ഗിറ്റാർ വായിക്കാനും ആരംഭിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ എഫേർട്ട് കൊണ്ട് ലഭിച്ചതാണ്, അല്ലാതെ ഒരിക്കലും അവരുടെ ടാലൻറ്റ് കൊണ്ട് മാത്രമല്ല. ഇതിനെല്ലാം ശേഷം
അവർ വീണ്ടും അപ്ഡേറ്റ് ആവാൻ വേണ്ടി സോങ് റൈറ്റിംഗും ആരംഭിച്ചിരുന്നു. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ലോകത്തിലെ തന്നെ നമ്പർ വൺ ആകണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് താൻ 10 വർഷമായി പ്രയത്നിക്കുന്നതും. ഈ 10 വർഷത്തെ എഫേർട്ട് മൂലമാണ് അദ്ദേഹം ഈ ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുന്നതും. ആൻഡ് ഇപ്പോൾ എഡ്ഷീരൻ ആരാണെന്ന് ഏതൊരാൾക്കും തിരിച്ചറിയുന്ന രീതിയിൽ അദ്ദേഹം ഫേമസ് ആയി കഴിഞ്ഞിരിക്കുന്നു. സോ നിങ്ങൾ നിങ്ങളുടെ ബെസ്റ്റ് വെർഷനായി മാറാൻ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും എഡ്ഷീരനെ പോലെ സക്സസ്ഫുള്ളായി തീരാൻ കഴിയും. ഏതൊരാളാണോ അവരുടെ എബിലിറ്റീസിനേക്കാൾ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നത് അവർക്ക് ഈ ഗ്രിറ്റ് എന്തായാലും ഉണ്ടായിരിക്കും. ഈ ഗ്രിറ്റ് നിങ്ങൾക്കുള്ളിലും കൊണ്ടുവരാൻ ഓദർ 3 സ്റ്റെപ്സ് പറയുന്നുണ്ട്. അതിൽ സൈക്കോളജിക്കൽ പാരാമീറ്റേഴ്സിനെ കുറിച്ചും പറയുന്നുണ്ട്. സോ എന്തൊക്കെയാണ് ആ ടിപ്പുകൾ എന്നുള്ളത് ഈ വീഡിയോ മുഴുവനായും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഓദർ പറയുന്ന ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ക്രിയേറ്റ് എ വിഷൻ എന്നതാണ്. ഒരു ഫേമസ് ഓദർ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ എവിടെയാണുള്ളതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്നും അറിയാൻ കഴിയില്ല. ഇത് നിങ്ങളുടെ ഹെൽത്തിനെ കുറിച്ചായിരിക്കാം, ഫിനാൻസിനെ കുറിച്ചായിരിക്കാം, റിലേഷൻഷിപ്പിനെ കുറിച്ചും ആയിരിക്കാം, നിങ്ങളുടെ ഹാപ്പിനെസ്സിനെ കുറിച്ചും ആയിരിക്കാം. നിങ്ങൾ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയെന്ന് കരുതുക. ഈ സോഫ്റ്റ്വെയർ ഓരോ തവണ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ആയിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ബെസ്റ്റ് വെർഷനെ കണ്ടെത്താൻ കഴിയുക. എന്നാൽ കറൻറ്റ് വേർഷനിലെ സോഫ്റ്റ്വെയറിൻ്റെ കോഡിംഗ് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അത് വീണ്ടും വീണ്ടും അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നിങ്ങളും. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വെർഷൻ 1 ഉള്ളത്. അത് അപ്ഡേറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ ആദ്യം നിങ്ങളുടെ ഉള്ളിലെ കറൻറ്റ് ഫംഗ്ഷനാലിറ്റീസിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ബെറ്റർ വെർഷനെ കൊണ്ടുവരാൻ സാധിക്കൂ. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ജിമ്മിൽ ചേർന്നു എന്ന് കരുതുക. ജിമ്മിലെ ട്രെയിനർ ആദ്യം തന്നെ നിങ്ങളോട് എക്സർസൈസ് ചെയ്യാൻ പറയില്ല. അതിനു പകരം അവർ നിങ്ങളുടെ ഹൈറ്റ് എത്രയാണ്, വെയ്റ്റ് എത്രയാണ്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചറിയും. ആൻഡ് അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അതിനനുസരിച്ചുള്ള ഡയറ്റ് പ്ലാനും എക്സർസൈസും ചെയ്യാൻ പറയുകയുള്ളൂ. സോ അതിനാൽ നിങ്ങൾ നിങ്ങളുടെ ഗോളുകൾ നേടുന്നതിന് ഇപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത് വളരെയധികം പ്രധാനമാണ്. അടുത്തത് എവിടേക്കാണ് പോകേണ്ടത്, അതാണ് വിഷൻ. വിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ ചെയ്യണം, എങ്ങോട്ടൊക്കെ പോകണം എന്നൊക്കെയാണ്. വിഷൻ ഇംപ്രൂവ് ചെയ്യാനായി 4 ഏരിയകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൽ നമ്പർ 1 ഹെൽത്ത്. ഇപ്പോൾ തന്നെ കണ്ണാടിയുടെ മുന്നിൽ പോയി നിങ്ങളുടെ ബോഡി എങ്ങനെയുണ്ട് എന്ന് നോക്കുക. നിങ്ങൾക്ക് ഫാറ്റ് കൂടുതലാണോ അതോ അമിതമായി മെലിഞ്ഞിട്ടാണോ എന്ന്. ഫാറ്റ് കൂടുതലാണെങ്കിൽ ദിവസവും എക്സർസൈസ് ചെയ്യാൻ ആരംഭിക്കുക. എന്നാൽ ഇതിനും ഒരു വിഷൻ ഉണ്ടായിരിക്കണം. അത് നിങ്ങളുടെ മനസ്സിൽ സ്ട്രോങ് ആയിരിക്കണം എന്നാവണം. ഇത് ചെയ്തു തുടങ്ങിയാൽ ആദ്യമൊക്കെ കുറച്ച് കഷ്ടമായി തോന്നുമെങ്കിലും വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് നൽകും. ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് ജിമ്മിലേക്ക് പോകാനുള്ള മോട്ടിവേഷനേ ഉണ്ടായിരിക്കില്ല. അപ്പോൾ കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിങ്ങളുടെ ബോഡി നല്ല സ്ട്രോങ് ആയിരിക്കുന്നത് പോലെ ഇമാജിൻ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ആവശ്യത്തിന് മോട്ടിവേഷൻ തരും. അതുമാത്രമല്ല, നിങ്ങൾ എങ്ങനെ ക്ലോത്ത്സ് ധരിക്കണം, എങ്ങനെ വർക്കൗട്ട് ചെയ്യണം, എങ്ങനെ നടക്കണം എന്നിവയെല്ലാം ഇമാജിൻ ചെയ്ത് എപ്പോഴും പെർഫെക്റ്റായ വിഷനിലിരുന്നാൽ ഒരു പെർഫെക്റ്റായ ബോഡി നിങ്ങൾക്ക് നേടാൻ കഴിയും. ആൻഡ് നമ്പർ 2 വെൽത്ത്. ഇപ്പോൾ നിങ്ങളുടെ ഇൻകം എത്രയാണെന്ന് ചിന്തിക്കുക. ആൻഡ് ഇപ്പോൾ നിങ്ങൾ ചിലവാക്കുന്ന സമയത്തിനുള്ള പണം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നും. അടുത്തതായി, നിങ്ങളിപ്പോൾ ജോലിക്ക് പോകുന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല എങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ ഒരു വിഷൻ സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഓരോ മാസവും എത്ര സമ്പാദിക്കണം എന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര ഡിജിറ്റ് പണം വേണമെന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് ഏത് തരം കാറുകൾ വാങ്ങണം, ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് ട്രാവൽ ചെയ്യണം, നിങ്ങളുടെ കയ്യിൽ എത്ര പ്രോപ്പർട്ടീസ് വേണമെന്നും ഇമാജിൻ ചെയ്തുകൊണ്ട് ഒരു വിഷൻ ക്രിയേറ്റ് ചെയ്യുക. എത്ര യൂട്യൂബ് ചാനലുകൾ ഉണ്ടോ അത്രയും നിങ്ങൾ ഇമാജിൻ ചെയ്യണം. ഈ ഒരു വിഷൻ നിങ്ങൾക്ക് പെർഫെക്റ്റായ വെൽത്ത് കൊണ്ടുവരും. നമ്പർ 3 റിലേഷൻഷിപ്പ്. നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് ആൻഡ് പാർട്ട്ണർ ഇവരെല്ലാം എങ്ങനെ ഇരിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതുപോലെ ഇമാജിൻ ചെയ്യുക. ആൻഡ് നമ്പർ 4 ഹാപ്പിനെസ്. നിങ്ങൾ എങ്ങനെ ഇരുന്നാൽ സന്തോഷവാനാകും, എന്താണ് നിങ്ങൾക്ക് സന്തോഷം നൽകുന്നത് അതിനെക്കുറിച്ചും ഇമാജിൻ ചെയ്യുക. ഈ 4 വിഷയങ്ങൾ നിങ്ങൾ ഇമാജിൻ ചെയ്യുന്നത് മൂലം നിങ്ങൾക്കൊരു വിഷൻ ലഭിക്കും. ഈ വിഷൻ ലഭിച്ചതിന് ശേഷം എന്ത് ചെയ്യണം എന്നതാണ് സെക്കൻഡ് പ്രോസസ്. അതാണ് സെറ്റ് റൈറ്റ് പ്ലാൻസ്, ഗോൾസ് ആൻഡ് സ്ട്രാറ്റജീസ്. 2021 റിലീസായ സിനിമയാണ് ഡ്യൂൺ. ഈ സിനിമ ചിലരെങ്കിലും കണ്ടിരിക്കും. അതിലൊരു ഡയലോഗ് ഉണ്ട്, അതെന്താണെന്ന് വെച്ചാൽ, ഡ്രീംസ് മേക്ക് ഗുഡ് സ്റ്റോറീസ് ബട്ട് എവറിത്തിങ് ഇമ്പോർട്ടൻ്റ് ഹാപ്പൻസ് വെൻ വി ആർ അവേക്ക്. നീലാം സ്ട്രോങ് ചന്ദ്രനിലേക്ക് പോകുന്നത് സ്വപ്നം കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം അദ്ദേഹത്തിന് ചന്ദ്രനിലേക്ക് പോകാൻ കഴിയില്ല. അവർക്കതിന് കഴിഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ ചെയ്ത പ്രാക്ടീസ്, ട്രെയിനിങ് എന്നിവയാണ്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് വെച്ചാൽ, ഹാർഡ് വർക്ക് മൂലം നമുക്ക് എന്തും അച്ചീവ് ചെയ്യാൻ കഴിയുമെന്നതാണ്. ഈ ഒരു വിഷനാണ് നിങ്ങളുടെ ഗോളിൻ്റെ മെയിൻ സ്ട്രാറ്റജി പ്ലാൻ.
അടുത്ത ഒരു 10 വർഷത്തേക്കുള്ള നിങ്ങളുടെ ഗോളുകളും പ്ലാനുകളും നിങ്ങൾ എഴുതി വയ്ക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ബോഡി വെയ്റ്റ് 70 കിലോ ആണെങ്കിൽ അടുത്ത 5 വർഷത്തിൽ നിങ്ങളുടെ ബോഡി വെയ്റ്റ് എത്ര ആയിരിക്കണമെന്ന് നിങ്ങൾ എഴുതി വയ്ക്കണം. അത് എഴുതേണ്ട രീതി, നിങ്ങളുടെ ഇയർലി പ്ലാൻ, മന്ത്ലി പ്ലാൻ, വീക്ക്ലി പ്ലാൻ എന്നിങ്ങനെ ഡീറ്റെയിൽഡായി എഴുതി വയ്ക്കണം. ഇതുപോലെ ഒരു പ്ലാൻ എഴുതി വെച്ചാൽ നിങ്ങളുടെ ഗോളുകൾ നേടിയെടുക്കാൻ സിമ്പിളായി കഴിയും. പഠനങ്ങൾ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ആരാണോ തൻ്റെ ഗോൾസ് പേപ്പറിൽ എഴുതുന്നത് അവൻ ആ ഗോളുകൾ നേടിയെടുക്കുന്നതിന് 33% അധികം ചാൻസ് ഉണ്ട് എന്നാണ്. സോ നിങ്ങളും നിങ്ങളുടെ ഗോളുകൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പെട്ടെന്ന് തന്നെ പേപ്പറിൽ എഴുതി വയ്ക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ നിങ്ങളുടെ ബോഡി വെയ്റ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹിച്ചാൽ ജിമ്മിലേക്ക് പോകുന്നത്, ഡയറ്റ് എടുക്കുന്നത്, സ്വിമ്മിംഗ് ചെയ്യുന്നത് ഇതുപോലെയുള്ള വിഷയങ്ങളെല്ലാം വ്യക്തമായി ഒരു പേപ്പറിൽ എഴുതി വയ്ക്കണം. അതുപോലെ നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ആരായിരിക്കണം, നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്താണ് എന്നെല്ലാം അറിഞ്ഞിരിക്കണം. ഉദാഹരണമായി, ബിസിനസ്സിൽ MVP എന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ മിനിമം വയബിൾ പ്രൊഡക്റ്റ്, അതായത് ഒരു ചെറിയ വിലയിൽ സാധനങ്ങൾ നൽകുന്നത്. അതുപോലെ ഒരു പ്ലാൻ നിങ്ങളും എഴുതണം. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി കിടക്കുന്നതുവരെ എന്തൊക്കെ ചെയ്തു അതെല്ലാം എഴുതി വയ്ക്കണം. ചില സമയത്ത് നിങ്ങളുടെ ഗോളുകൾ നേടാൻ കഴിഞ്ഞു എന്ന് വരില്ല, എന്നാൽ ഒരിക്കലും അത് വിട്ടുകളയാതെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി മൂന്നാമതായി, സെറ്റ് ന്യൂ സ്റ്റാൻഡേർഡ് ബൈ റിമൈൻഡിങ് യുവർ സെൽഫ് ഓഫ് ദ ഗ്രേറ്റർ പർപ്പസ്. ഒരു കൺസ്ട്രക്ഷനിൽ ജോലി ചെയ്യുന്നവരോട് എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ കല്ലുകൾ വയ്ക്കുകയാണ് എന്നായിരിക്കും പറയുക. എന്നാൽ ഒരു എഞ്ചിനീയറോട് ചോദിച്ചാൽ അവർ സ്വപ്ന ഭവനം ഉണ്ടാക്കുകയാണ് എന്ന് പാഷനോടുകൂടി പറയും. ഇതിൽ എഞ്ചിനീയർ മാത്രമാണ് അവരുടെ പാഷന് വേണ്ടി ജോലി ചെയ്യുന്നത്. അതുപോലെ നിങ്ങളും നിങ്ങളുടെ ജോലിയെ പാഷനോടുകൂടി ചെയ്യണം. നിങ്ങളിങ്ങനെ പാഷനോടുകൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഗോളുകൾ അച്ചീവ് ചെയ്യാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഓദർ അമേരിക്കയിലെ 160,000 പേരെ വെച്ച് നടത്തിയ സർവേയിൽ ആർക്കൊക്കെ ഗ്രിറ്റ് ഉണ്ടായിരുന്നു, അവർ ജോലികൾ നന്നായി ചെയ്യുന്നു എന്ന് കണ്ടെത്തി. അതുമാത്രമല്ല, അവർക്കെല്ലാവർക്കും ഒരു പർപ്പസ് ഉണ്ടായിരുന്നു. അവരെ കൊണ്ട് കഴിയുന്നത്ര നേടണം എന്ന ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു അവർക്ക്. നിങ്ങൾ മറ്റുള്ളവരെക്കാൾ മുന്നേറണമെന്ന് ആഗ്രഹിച്ചാൽ നിങ്ങൾക്ക് ഗ്രിറ്റ് ഉണ്ടായിരിക്കണം. ആ ഗ്രിറ്റ് നിങ്ങൾക്കൊരു പർപ്പസ് നൽകും. ഈ ഗ്രിറ്റിന് ബെസ്റ്റ് എക്സാമ്പിൾ ആരാണെന്ന് വെച്ചാൽ ഡേവിഡ് ഗോഗിൻസ് ആണ്. ഗ്രിറ്റ് സൈക്കോളജിക്കലി 3 ടൈപ്പ് ഉണ്ട്. ഒന്നാമത് പാരഗൺ ഗ്രിറ്റ്. ഇതിൽ മൊത്തം 4 എണ്ണമുണ്ട്: ഇൻട്രസ്റ്റ് ഇൻ പാഷൻ, പ്രാക്ടീസ്, പർപ്പസ്, ഗോൾ. ഈ 4 എണ്ണവും നിങ്ങൾക്കുണ്ടെങ്കിൽ ഏത് ഗോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഈ ഗ്രിറ്റിനെയും നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഡേവിഡ് ഗോഗിൻസിന്റെ ലൈഫ് സ്റ്റോറി വായിക്കാം. ശരി, ഓക്കെ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യൂ. ആൻഡ് ഓൾസോ, ഇതുപോലെയുള്ള അമേസിംഗ് ആയിട്ടുള്ള വീഡിയോസിനായി മറക്കാതെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യൂ. ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ബൈ ബൈ.